നമസ്കാരം. 2016 നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് ആഘോഷമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം അദ്ദേഹം പങ്കെടുത്ത ഒരു ചടങ്ങിൽ അദ്ദേഹം ഒരു പ്രാവിനെ പറത്തിവിടുകയുണ്ടായി. ആ പ്രാവ് നേരെ മൂക്കും കുത്തി സ്വാഹ. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നിപ്പ വന്നു. അതിനുശേഷം ആദ്യം ചുഴലിക്കാറ്റ് വന്നു, പിന്നെ ഓഖി വന്നു, പിന്നെ ഒന്നിനു പുറകെ ഒന്നായി രണ്ട് പ്രളയം. ഈ പ്രളയത്തിൻ്റെ കാര്യത്തെപ്പറ്റി കൂടുതലൊന്നും പറയണ്ടല്ലോ. പിന്നെ അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു SFI ചെറുക്കൻ പിണറായിനെ കണി കണ്ട്, വിഷുവിന് കണി കണ്ടതാണേ, പിണറായിനെ കണി കണ്ട ജിഷ്ണു പ്രണോയി എന്ന ആ ചെക്കന് പിന്നെ ഒരു വിഷുക്കണി കാണാനുള്ള യോഗമുണ്ടായില്ല. ഇടയ്ക്ക് ഒന്ന് പിണറായി ഗൾഫിലേക്ക് പോയി. പിന്നീട് അവിടെ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ അന്ന് വരെ ഇല്ലാത്ത രീതിയിൽ അവിടെ പേമാരിയായിരുന്നു, വെള്ളപ്പൊക്കമായിരുന്നു. എവിടാ? ഗൾഫിൽ. അത് കഴിഞ്ഞ് കുറച്ച് നാളിന് ശേഷം പിണറായി വിജയൻ അമേരിക്കയിലോട്ട് പോയി. അവിടെ അപ്പോൾ ഒരു സൈഡിൽ കാട്ടുതീ, വേറൊരു സ്ഥലത്ത് ചുഴലിക്കാറ്റ്, വേറൊരു സ്ഥലത്ത് പേമാരിയും. എവിടെയാണ്? അമേരിക്കയിൽ. തിരിച്ച് കേരളത്തിൽ കാല് കുത്തിയ അന്ന് തന്നെ തിരുവനന്തപുരത്ത് ഒരു ഈ ലെതർ കട മൊത്തത്തിൽ കത്തി, വൻ തീപിടുത്തമായിട്ട് കത്തി നശിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയായി ആദ്യ ഓണത്തിന് സർക്കാർ സ്ഥാപനങ്ങളിൽ പൂക്കളം ഇടേണ്ട എന്നൊരു ഡയലോഗ് പറഞ്ഞതേ നമുക്കൊക്കെ ഓർമ്മയുള്ളൂ. പിന്നെ മലയാളിക്ക് ഇന്ന് വരെ ഒരു ഓണവും നേരെ ചുവെ ഉണ്ണേണ്ടി വന്നിട്ടില്ല. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഒരിക്കൽ പോയിരുന്നു. അതോടെ അതിൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഇതിനിടയ്ക്ക് ശബരിമലയിലൊന്ന് പോയി. പിന്നത്തെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനി ഇതേ ആൾ രാഷ്ട്രീയക്കാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോഴോ അല്ലെങ്കിൽ സെൽഫിയൊക്കെ എടുത്തപ്പോഴോ ഉള്ള അവസ്ഥ അറിയണ്ടേ? ചന്ദ്രബാബു നായിഡു പണ്ട് ആന്ധ്രയിലെ പുലിയായിരുന്നു, ഇപ്പോൾ പാവം ജീവിച്ചിരിപ്പുണ്ടോ ആവോ. പിന്നെ കുമാരസ്വാമിക്കൊപ്പം ആള് മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെച്ച് ഇപ്പോൾ തേരാപാര നടക്കുന്നു എന്നാണ് അറിയുന്നത്. ഒരിക്കൽ മമതയ്ക്കൊപ്പം പോയിരുന്നു, അന്ന് മുതൽ മമതയ്ക്ക് കണ്ട ശരിയാണ്. ഇനി മറ്റ് സെലിബ്രിറ്റികളുടെ കാര്യമാണെങ്കിലോ, സൽമാൻ ഖാൻ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പണ്ടങ്ങാണ്ടുള്ള ഒരു മാൻവേട്ട കേസുണ്ടല്ലോ, അതിൻ്റെ അറസ്റ്റ് വാറണ്ട് പിറ്റേൻ്റെ പിറ്റേസം കൈ കെട്ടി. സച്ചിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയോ ഒരു പോസ്റ്റൊക്കെ ഇടുകയോ ചെയ്തു. വലിയ താമസമില്ലാതെ സച്ചിൻ ഇവിടെ വന്ന് ഒരു ഫ്ളാറ്റൊക്കെ എടുത്ത് താമസിക്കുകയായിരുന്നു. നമ്മുടെ ഫുട്ബോൾ ടീമിൻ്റെയൊക്കെ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടായിരുന്നു സച്ചിൻ. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം അവിടുത്തെ ഷെയറും ഈ ഫുട്ബോൾ ടീമിനുണ്ടായിരുന്ന ഷെയറും ഒക്കെ കിട്ടിയ വിലയ്ക്ക് വിറ്റിട്ട് സച്ചിൻ ഇവിടുന്ന് ഓടിത്തള്ളി. ഇനി അസുഖബാധിതരായ പ്രമുഖരെയൊക്കെ ഈ നമ്മുടെ ഈ മാൻഡ്രേക്ക് എന്ന് വിളിക്കപ്പെടുന്ന പിണറായി വിജയൻ കാണാൻ പോയാലുള്ള എഫക്റ്റും കൂടെ അറിയണ്ടേ? ഇവരെയൊക്കെ പിണറായി വിജയൻ കാണാൻ പോയാൽ മൂന്നിൻ്റെ ഒന്ന് ആള് ഡിം. ഒടുവിൽ ഇത് അറിഞ്ഞിട്ടാണോ എന്തോ, പൊതുവേ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ വിശ്വാസികളല്ല എന്നാണ് പറയുന്നത്, അന്ധവിശ്വാസികളല്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇടുക്കിയിലെ മണിയാശാൻ്റെ തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായി. അപ്പോൾ ഇടുക്കിയിലെ മണിയാശാൻ്റെ തലച്ചോറോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ വെറുതെ ചീത്തയൊന്നും വിളിക്കേണ്ട, അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഗതിയൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് രക്തസ്രാവം ഉണ്ടായി, ഓപ്പറേഷൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഈ മണിയാശാൻ തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രി എന്നെ കാണാൻ പറഞ്ഞൊന്നുമില്ല, അദ്ദേഹം ഭയങ്കര തിരക്കൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് കാണാൻ വരണ്ട എന്ന്. സത്യത്തെ മണിയാശാൻ്റെ ജീവന് കൊതിയുണ്ട്, അതാണ്. ഇത്രയൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ട്രോളിൽ കൂടെയും അല്ലാതെയൊക്കെ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിൽ പല കാര്യങ്ങളും പല ട്രോളായിട്ട് തന്നെ മാൻഡ്രേക്ക് എഫക്റ്റ് എന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊന്നും അറിയാൻ മേലാത്ത മറ്റൊരു എഫക്റ്റ് കൂടെ ഉണ്ട്. നമ്മൾ കേട്ടറിഞ്ഞതൊക്കെ ഈ മനുഷ്യർക്കുണ്ടാവുന്ന ഈ മാൻഡ്രേക്ക് എഫക്റ്റിനെ പറ്റിയിട്ടാണ്. പക്ഷേ മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും ഉണ്ടാവും ചില മാൻഡ്രേക്ക് എഫക്റ്റുകൾ. നമ്മുടെ മുഖ്യൻ ഒരിക്കൽ ഗുരുവായൂർ പോയിരുന്നു. ഗുരുവായൂർ പോകുന്ന സമയത്ത് ഈ രാജാവ് രാജാവ് എന്നാണല്ലോ ഈ ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകളും അന്തംകമ്മികളും ഒക്കെ ഇദ്ദേഹത്തെ പറ്റി പിണറായി രാജ എന്നാണല്ലോ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഗുരുവായൂരിൽ വരുമ്പോൾ ഒട്ടും കുറയ്ക്കണ്ട എന്ന് വിചാരിച്ചു. ഗുരുവായൂരിലെ അന്ന് മൂന്ന് ആനകളെ തിടമ്പൊക്കെ എടുപ്പിച്ചു, ഈ രാജാവിനെ സ്വീകരിക്കാൻ ഇങ്ങനെ നിർത്തിയിരുന്നു. ഒന്ന് പത്മനാഭൻ എന്ന് പറഞ്ഞ ആന, പിന്നെ വലിയ കേശവൻ, പിന്നെ ഇന്ദ്രസേനം. ഈ മൂന്ന് ആനകളാണ് നിന്നിരുന്നത്. ഇതിൽ ഇപ്പോൾ നിലവിൽ രണ്ടാനകൾ ജീവിച്ചിരിപ്പില്ല. പത്മനാഭനും കേശവനും പോയി. ഈ കേശവൻ ഈ കഴിഞ്ഞിടയ്ക്കാണ് ചെരിഞ്ഞത്. ഇനിയിപ്പോൾ ഇന്ദ്രസൻ മാത്രമേ ഉള്ളൂ. എന്തരാണല്ലേ? വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.